പാല് കാച്ചിലായാലും ശരി, കല്യാണമായാലും ശരി, അതല്ല ഒരു മരിപ്പായാലും ശരി, അവരവരെ ബന്ധുക്കളെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ മലയാളികളുടെ ഒരു കീഴ്വഴക്കമാണ്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ബന്ധുക്കളോട് കാര്യം പറയും, അവരവരുടെ ബന്ധുമിത്രാദികളോട് പറയും. ഇത് തന്നെയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികളുടെ ട്രെയിലറിനും സംഭവിക്കേണ്ടതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കേരളത്തിൽ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി, അല്ലെങ്കിൽ തന്നെ വേൾഡിൽ ആദ്യമായിട്ട് ഒരു ട്രെയിലർ ഇങ്ങനെ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന ഞങ്ങളുടെ ചിത്രത്തിന്റെ ട്രെയിലർ സന്തോഷപൂർവ്വം ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലോ നിങ്ങളുടെ ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇത് അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ ബന്ധുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും കൂട്ടുകാർക്കും ഷെയർ ചെയ്യും. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന ചിത്രം കാണാൻ സന്തോഷപൂർവ്വം നിങ്ങളെയൊക്കെ ഞാൻ ക്ഷണിക്കുന്നു.